നമസ്കാരം. ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബിഗ് ബ്രേക്കിംഗ് ആയിട്ടുള്ള അപ്ഡേറ്റിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ബിഗ് ബ്രേക്കിംഗ് ആയിട്ടുള്ള അപ്ഡേറ്റ് തന്നെയാണ് ഇത്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ പരമാവധി നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ച് കാണുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നേരെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റിലേക്ക് തന്നെ കിടക്കാം. അതായത് SSLC +1 +2വിൻ്റെ റിസൾട്ട് തീയതിയും അതോടൊപ്പം തന്നെ എക്സാമിൻ്റെ തീയതിയും എല്ലാം തന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്ത് തന്നെയായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കിൽ കൊടുക്കുന്നുണ്ട്. ഹർത്താലുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റിലേക്ക് കിടക്കുകയാണ് എങ്കിൽ ബഫർ സോൺ പരിധി ഭൂപ്രശ്നങ്ങൾ നവംബർ 28-ന് അതായത് നാളെ ഇടുക്കിയിൽ UDF ഹർത്താൽ. ഇടുക്കി ജില്ലയിൽ നവംബർ 28-ന് ഹർത്താൽ പ്രഖ്യാപിച്ച UDF ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുമുള്ള നിരോധനവും നീക്കണമെന്നും ബഫർ സോൺ ഒഴിവാക്കണമെന്നും ആവശ്യങ്ങൾ ഉയർത്തിയാണ് ഇപ്പോൾ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നന്ദി.